ചാനൽ ബീങ്ങ മലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ ചാനൽ ആദ്യമേ കാണുന്നവരോട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാൻ സൈക്കൊണ്ട് കുഞ്ഞു ബെല്ലൈക്കനുണ്ടോ അത് പ്രസ് ചെയ്താൽ മാത്രം ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് നിറയില്ല, അപ്പൊ അത് മാറാനൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ടിപ്പ് കംപ്ലീറ്റ് ആയത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരേ ഒരു സാധനമേ ഉള്ളൂ, അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. ഇതേ ഞാൻ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങിന്റെ നീരാണ് എടുത്തിരിക്കുന്നത്. അപ്പോ ഇതെന്താ മിക്സിയിലിട്ട് എന്താ അടിച്ചിട്ട് നമ്മൾ നീരെടുക്കും, അതറിയാലോ. അപ്പോ ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കോട്ടൺ എടുക്കുക പഞ്ഞി, എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഡിപ്പ് ചെയ്യാം. ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ണിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുക, രണ്ട് കണ്ണിലേക്ക് വെച്ചു കൊടുക്കുക. ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ചെയ്യണതാണ്. ഇതിങ്ങനെ വെച്ചു കൊടുക്കുക ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ. നിങ്ങൾക്ക് ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മള് കിടക്കണേന് മുന്നേ ഉറങ്ങണേന് മുന്നേ ചെയ്താൽ മതി. അപ്പൊ ഒരുപാട് സമയമുണ്ടല്ലോ, നമ്മൾ എന്തായാലും കിടന്ന ഉടനെ ഒന്നും ഉറങ്ങില്ല. അപ്പൊ ഇത് എന്താ കണ്ണിൽ വെച്ചു കൊടുക്കുക, 15-20 മിനിറ്റ് മതിയാവും. നിങ്ങൾക്ക് മാക്സിമം പറ്റുമെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കുക. ഇത് പറ്റുമെങ്കിൽ എന്നും ചെയ്യാം, നല്ല റിസൾട്ട് പെട്ടെന്ന് കിട്ടാൻ എന്തും ചെയ്യാം. ഇല്ലാന്നുണ്ടേ എന്താ ഓൾട്ടർനേറ്റ് ഡേയ്സോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതിയാവും, എന്തായാലും റിസൾട്ട് ഉണ്ടാവും. അപ്പോ എല്ലാരും ഒരു ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് കിട്ടണില്ലാന്ന് ഒരു കാര്യമില്ല. ഇതിൽ പ്രത്യേകം നമുക്ക് വേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ ഉറക്കമാണ്. ഒരു 6-8 അവർ സ്ലീപ്പ് എന്തായാലും വേണം, അല്ലാണ്ട് ഒട്ടും ഉറങ്ങാത്ത ഒരാൾ എന്റെ കണ്ണിന് ചുറ്റും കറുപ്പ് നിറാണ്, അത് എന്ത് ചെയ്തിട്ട് മാറണില്ലാന്ന് ഒരു കാര്യമില്ല. നമ്മൾ പ്രോപ്പറായ സ്ലീപ്പ് കൊടുക്കുക, കണ്ണിന് റെസ്റ്റ് കൊടുക്കുക. ഒരുപാട് ഫോണ് യൂസ് ചെയ്യുന്നവര് അതൊന്ന് കുറച്ചു നോക്കുക, അതൊക്കെ കണ്ണിന് ചുറ്റും കറുപ്പ് നിറം വരാനുള്ള കാരണങ്ങളാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്താൽ മാത്രമേ ഇതിനൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോ ഉറങ്ങാൻ മാക്സിമം ഇത്രയും സമയമെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ഉറങ്ങണവരാണെങ്കിൽ അത് എന്തായാലും ഡെഫിനറ്റ്ലി അത് ഉണ്ടാവും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ടിപ്പ് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ബോക്സിൽ പറയാം. അപ്പോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.